നമസ്കാരം. ശ്രീ ഒ.എൻ.വി. നാടോടി വഴക്കങ്ങളിലുള്ള ഒരു കവിതയാണ് ആവണിപ്പാടം. കൊയ്ത്തെഴിഞ്ഞ പാടത്ത് കാലാ പെറുക്കാൻ വരുന്ന പലയിണ കിളികളുടെ പായാരങ്ങൾ. ആ കവിതയിൽ നിന്നുള്ള ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലുന്നത്. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തിയുലർത്തി നിന്നു. പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആവണി വഴി ആരു വന്നു. ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ട് ചിലർ കുട്ടിയോടെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടുമോറുക്കിച്ചു വന്നു കൊണ്ടേയൊടു മുണ്ടുമുട്ടോളവും മെറ്റിക്കൊണ്ടേ ഉതിർമണിയൊന്നു കോറിച്ചു കൊണ്ട് കൈകളോ ഞാലായത്തിൽ വീശിക്കൊണ്ടേ ചളിവരമ്പത്തൊന്നു വഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തു വന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്ത് പോയപ്പോൾ കുഞ്ഞിത്തത്ത വിശന്നേയിരുന്നു, കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി, കൊല്ലവും പുത്തരിയുണ്ണാൻ കൊതിയായി. താഴ്ത്തിയറിഞ്ഞൊരു പുണ്ണൽ കതിരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി. കാക്കച്ചിക്കൊണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കടകം വന്നു പോയിട്ടും ബലി കിട്ടൊരുവറ്റും തരായില്ല. പുത്തൻ കലത്തിൽ വെച്ചൊരു പായസവറ്റും ഒരാളുമെറിഞ്ഞില്ല. മഞ്ഞക്കിളിപ്പെണ്ണിനുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്ന മണവാളൻ. എണ്ണപ്പാടത്ത് കൊയ്ത്തിനു കൂട്ടുകാരെല്ലാരും പോന്നു പോലും. ആട പിറന്നവർ തിരികെ വരും പോലും ആനയ്ക്കെടുപ്പതു പൊന്നും കൊണ്ടേ. കുന്തിച്ചു ചാടും കുളക്കോഴി കൊച്ചു പെണ്ണൊന്നു പോലമ്പൊന്നു നാത്തോനോട് കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണീറു തട്ടിയൻ കാൽമുടന്തി എണ്ണയിട്ടൊന്നെങ്ങൊഴിഞ്ഞു തായോ. കുരുത്തോല ഞൊറിയിട്ടൊടുത്ത മുണ്ടിൽ കുരുത്തക്കേടിനു ചളിപറ്റി ആരെയോ പ്രാഗിക്കൊണ്ടമ്മച്ചിത്താറാവും ആവണിപ്പാടത്തു വന്നപ്പോൾ. ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കൊറ്റികൾ കൊത്തിപ്പറന്നു പോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നു പോയി. ഓരോ കിളിയും പറന്നു പോയി. ഓരോ കിളിയും പറന്നു പോയി. നമസ്കാരം. പ്രസിദ്ധ കവി ഒ.എൻ.വി. ഗോതമ്പ് മണികൾ എന്ന കവിതയിൽ നിന്നും ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലുന്നത്. പേരറിയാത്തൊരു പെൺകിടാവെ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. ഗോതമ്പു കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാം മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലുസില്ല, മേയിൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേളയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ
കത്തും വരളി പോൽ ചുട്ടു പഴുത്തൊര കുഗ്രാമഭൂവിൻ കുളിരാണ്. ആരെയോ പ്രാകി മടയ്ക്കുമോരമ്മയ്ക്കു കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാണ്ടിൻ കല്ലിന്മേൽ രാഗി അഴിയുന്നോരച്ഛന്റെ ആശ തൻ കൂടാണ്. താഴെയുള്ളിത്തിരിപ്പോന്ന കിടാങ്ങൾക്കു താങ്ങാണു താരാട്ടുപാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ കുഞ്ഞു വയർ നിറച്ചാഹാരം. കല്ലുമണിമാല കൈവള ഉത്സവച്ചന്തയിലെത്തും പലഹാരം. തൊട്ടയാലത്ത തൊടിയിൽ കയറിയോരത്തിപ്പഴം നീയെടുത്തു തിന്നു. ചൂരൽ പഴത്തിന്റെ കൈപ്പുനീരും കണ്ണുനീരും അതിനെത്ര മോന്തിയില്ല. പിന്നെ മനസ്സിൽ കൊതിയുയർന്നാലതു പിഞ്ചിലെ നുള്ളിയെറിയുന്ന കൊയ്ത്തു കഴിഞ്ഞൊരു ഗോതമ്പു പാടത്തു കുറ്റികൾ കത്തിക്കരിയുമ്പോൾ ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു. ഞെട്ടുന്നില്ലുള്ളു നടുങ്ങുന്നില്ല, നീ നെട്ടുറപ്പുള്ളൊരു പൂവല്ലേ. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. നന്ദി. നമസ്കാരം. ONV കുറുപ്പിന്റെ മോഹം എന്ന കവിതയാണ് ഞാൻ ഇന്ന് ആലപിക്കാൻ പോകുന്നത്. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലിമരമൊന്നൊലുത്തുവാൻ മോഹം. നെല്ലിമരമൊന്നൊലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്തതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമേഴും കയ്പും പൊളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർവെള്ളം കോരിക്കുടിച്ചെന്തു മധുരം എന്നോതുവാൻ മോഹം. തൊടിയിലെ കിണർവെള്ളം കോരിക്കുടിച്ചെന്തു മധുരം എന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയോടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നേതോ കുയിലിൻ്റെ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം. എതിർ പാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കെയുച്ചത്തിൽ കൂകും കുയിലിൻ്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോടരുതേ അരുതേ എന്നോതുവാൻ മോഹം. അരുതേ എന്നോതുവാൻ മോഹം.
നിറുകയിലതു ചൂടി നിൽക്കുമോരുണ്ണിതൻ പ്രിയ തോഴനാകുവാൻ മോഹം. നിറുകയിലതു ചൂടി നിൽക്കുമോരുണ്ണിതൻ പ്രിയ തോഴനാകുവാൻ മോഹം. വെറുതെ മോഹങ്ങളെന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെ മോഹിക്കുവാൻ മോഹം. നന്ദി, നമസ്കാരം. എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കുറുത്തൊരു പൊന്നൂല് പോലെ, മണ്ണിൽ വീണു കുറുത്തു നെന്മണി വിത്തു മുള പൊട്ടി, മണ്ണിൽ വീണു വേർപ്പു വിധിച്ചോർത്തൻ ഈണമായി വന്നു. അന്നു പാടിയ പാട്ടിനൂന്നാളായി ആടി മലയാളം. എത്ര സുന്ദരം എൻ്റെ മലയാളം. ഈ കവിത ONV കുറുപ്പ് എഴുതിയത്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചൊല്ലുന്നത് നമ്മുടെ പ്രിയങ്കരനായ കവി ONV കുറുപ്പിൻ്റെ ഉജ്ജയിനി എന്ന കവിത സമാഹാരത്തിലെ ദൈവാത്മാവിന് മടിത്തട്ടിൽ എന്ന മനോഹരമായ ഒരു കവിതയാണ്. പതികനറിയുന്നില്ല അവിരാമമീ യാത്ര തുടരുന്നതിനിടയിൽ, മുകളിലൂടെ സൂര്യരഥമെത്ര കുറി പാഞ്ഞുപോയി, പൂർവദിശയിൽ മുഴുതിങ്കളിൻ മുടിവച്ച പൗർണമി വിഷയത്ര കുറി വന്നുപോയി. അശ്വങ്ങൾ മെയ്യുന്ന സൈന്ധവതടങ്ങൾക്കുമപ്പുറം, കുങ്കുമം പൂക്കുന്ന വയലുകൾക്കപ്പുറം, കാൺമോ ഹിമശൈലം ഹരിതപത്രങ്ങൾ മർമ്മരമുണർത്തുന്ന പുന്നാക പുഷ്പങ്ങൾ, നന്മണമുതിർക്കുന്ന ശിലകളിൽ കസ്തൂരി മൃഗനാഭി, സംസ്പർശഗന്ധമെഴും മദ്രിതടമാർന്നവനിരുന്നു. എങ്ങൊത്തുചേരുന്നു സർവത്തു ഭംഗികളും അങ്ങെത്തി നിൽക്കുന്നു ഭാന്തൻ. ഇയത്തുംഗഹൈമവത ഭൂവിൽ ആദിത്യകയിലെത്തുന്നു ലേഖാന്ത പാന്തൻ. ഹിമധൂളിയോ ശുഭ്രമാം ശിവവിഭൂതിയോ ഇവിടെ ഗിരിനിരകൾ ചാർത്തി, തൊടുകതിരുതിർക്കുന്ന ഹരനിടിലോചനം വിടരുന്നു പോലുഷ സൂര്യൻ. ഹരജടയിലോ ധവള ഗിരിമുടിയിലോ നിലാതിരി പോലെ നിൽപ്പു ശശിലേഖ, കൊടുമുടികളിൽ സമാധിസ്ഥനാമീശന്റെ അകനിറവിഴും മഹാമൗനമുറിയുന്നു. ഹൃദയമതിലലിയും